നമസ്കാരം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ ഔദ്യോഗികമായിട്ടുള്ള ബഹുവിധമായിട്ടുള്ള പ്രവൃത്തി മേഖലകൾ ഏറ്റെടുക്കുന്നതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ രണ്ടാമത്തെ പകുതിയിൽ കൂടുതൽ പ്രയത്നം വേണ്ടിവരും. പലപ്പോഴും സഹപ്രവർത്തകർക്ക് അസുഖങ്ങളായതിനാൽ പല ദിവസങ്ങളിലും രാത്രിയിലും അവധി ദിനങ്ങളിലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് ചർച്ചകൾ പലതും നയിക്കുവാനിടവരുമെങ്കിലും പൂർണ്ണ രൂപമില്ലാത്തതിനാൽ ഒരു തൃപ്തികരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അന്തിമ നിമിഷത്തിൽ അവധി ലഭിക്കുന്ന പക്ഷം ജന്മനാട്ടിലേക്ക് തിരിച്ചു വരുവാനോ അല്ലെങ്കിൽ ജന്മനാട്ടിൽ വന്ന് ഓണാഘോഷത്തിനോടനുബന്ധമായി വന്നു ചേരുവാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാൻ യോഗം കാണുന്നുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് ജീവിത ചെലവ് വർദ്ധിക്കുന്നത് വഴി കുടുംബാംഗങ്ങളെ ജന്മനാട്ടിൽ താമസിപ്പിച്ചും കൊണ്ട് സ്ഥിരതാമസമാക്കിക്കൊണ്ട് തിരിച്ചു പോകുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രാരംഭത്തിൽ പല സുഗമമായിട്ടുള്ള ആശയങ്ങളും ചർച്ചകളിൽ പൂർണ്ണമായിട്ടുള്ള രൂപമൊക്കെ വന്നു ചേരുമെങ്കിലും രണ്ടാമത്തെ പകുതിയിൽ അതിലൊന്നും ഒരു യുക്തിയോ പൂർണ്ണതയോ അഥവാ അനുഭവമോ ഇല്ലാത്തൊരവസ്ഥാവിശേഷം വന്നു ചേരും. തന്മൂലം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും പിന്മാറുന്നത് ഗുണകരമായി തീരും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് മക്കളെ ചേർക്കുവാൻ സാധിക്കുമെങ്കിലും പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങൾ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾക്ക് വഴിയൊരുക്കും. അഗ്നി, ആയുധം, ധനം, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ വളരെ നിയന്ത്രണം വേണ്ടതാണ്. സുവ്യക്തമായിട്ടുള്ള കർമ്മ പദ്ധതികൾക്ക് പണം മുതൽ മുടക്കുവാൻ തയ്യാറാകുവാനും സാമ്പത്തികം സ്വരൂപിക്കുന്നതിനായി ധനകാര്യസ്ഥാപനത്തെയോ വ്യക്തികളെയോ ആശ്രയിക്കേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. എന്നാൽ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ഏതൊരു കാര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും അവസരവും വന്നു ചേരുന്നത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് ഗുണകരമായി തീരും. ഒരുപക്ഷെ അതിനുള്ള പരിണത ഫലം എന്ന് പറയുന്നത് 2018 ഏപ്രിൽ മാസത്തിന് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക. എന്നിരുന്നാലും പ്രവർത്തിക്കുന്നതിൻ്റെ ഗുണകരമായിട്ടുള്ള ഫലം അനുഭവിക്കുവാനും യോഗമുണ്ട്. ഇതാണ് ആഗസ്റ്റ് മാസത്തിലെ അത്തം നക്ഷത്രക്കാരുടെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. നമസ്കാരം.